ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിംഗ് ആണ്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്യാനായിട്ട്, അതായത് ഇതിൻ്റെ കളർ ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്യാനായിട്ടാണ് ഇന്ന് നമ്മളിങ്ങനെ ഒരു പ്രൊഡക്റ്റ് മേടിച്ചത്. അപ്പം ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി ടാബിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു ആമസോണിൻ്റെ ബോക്സിൻ്റെ അകത്ത് ഈ സാധനം വന്നേക്കുന്നത്. അപ്പം ആ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലാക്കി കാണത്തില്ല. അതൊരു RGB ലൈറ്റാണ്. അപ്പം അതിൻ്റെ അൺബോക്സിംഗ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. സോ വൺസ് അഗെയിൻ വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ എപ്പിസോഡ് ഓഫ് whitedevilvlogs, ദി കിങ് ഓഫ് വ്ലോഗേഴ്സ്. ഗൈസ്, നമുക്ക് പ്രൊഡക്റ്റ് വന്നത് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന, അതായത് ഈ സൈഡിൽ കാണുന്ന ഫോട്ടോ പോലെയാണ് നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിലേക്ക് ലഭിച്ചത്. ഞാൻ വീട്ടിൽ വന്നുകൊണ്ട് തന്നെ സാധനം പൊട്ടിച്ച് നോക്കി, ഒന്ന് അൺബോക്സ് ചെയ്തു. കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പൊട്ടിച്ച് നോക്കിയില്ലെങ്കിൽ ഈ സംഭവം ഫ്രോഡാവും. അതായത് ചിലപ്പം ചില ഓൺലൈൻ വെബ്സൈറ്റുകളിൽ നമ്മൾ കണ്ടിട്ടില്ലേ, ചാണകവും അതേപോലെ തന്നെ കല്ലും അതും ഇതൊക്കെ വന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ. എന്ന് പറഞ്ഞ പോലെ ഫ്രോഡാവുന്ന ഒരു പേടി കാരണമാണ് ഞാൻ എന്ത് സാധനം വന്നാലും അപ്പം തന്നെ പൊട്ടിച്ച് നോക്കുന്നത്. അപ്പം ഞാൻ പൊട്ടിച്ച് നോക്കി, സംഭവം യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ പൊട്ടിച്ച് നോക്കി, സംഭവം സാധനം തന്നെയാണ്, RGB ലൈറ്റ് തന്നെയാണ്. അപ്പം എന്തായാലും ഞാൻ നിങ്ങളെ പ്രൊഡക്റ്റ് കാണിച്ചു തരാം. വളരെയധികം യൂസ്ഫുൾ ആവും. യൂട്യൂബേഴ്സിനാണ് മെയിനായിട്ട് യൂസ് ആവുന്നത്. അതേപോലെ തന്നെ പുതിയ വീടൊക്കെ വെക്കുന്നവർക്ക് ലൈറ്റ് പ്രൊജക്റ്റ് ചെയ്യിക്കാനായിട്ടൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂയിലേക്ക് പോകാം. ഗൈസ്, പ്രൊഡക്റ്റ് വരുന്നത് ഞാൻ കാണിച്ചില്ല, അത് മുമ്പേ കാണിച്ച ആമസോണിൻ്റെ അങ്ങനത്തെ ഒരു ബോക്സിൻ്റെ അകത്താണ് വരുന്നത്. ഞാൻ ആമസോണിൽ നിന്നാണ് സാധനം പർച്ചേസ് ചെയ്തത്. അപ്പം ആ ഒരു ബോക്സ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോഴത്തേന് ഇങ്ങനൊരു ബോക്സ് നമുക്ക് കാണാൻ സാധിക്കും. ഈ ബോക്സ് എന്ന് പറയുന്നത് ക്വാളിറ്റി എന്ന് പറയുന്നതില്ലാത്താണ് ഗൈസ്, ഉള്ളത് പറയുന്നതിന് തന്നെ തീർത്തും ലോ ക്വാളിറ്റി. കണ്ടില്ലേ, എനിക്ക് കിട്ടിയപ്പോൾ തന്നെ ഈ സാധനം ഈ ഒരു പരുവത്തിലേക്ക് കീറിപ്പറഞ്ഞാണ് കിട്ടിയത്. അതേപോലെ തന്നെ ആമസോണിൻ്റെ ബോക്സ് വന്നപ്പോഴത്തേനും ചളങ്ങിയിട്ടൊക്കെ ആയിരുന്നു. പക്ഷേ അതിൽ എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് ഒത്തിരി പ്രൊഡക്റ്റുകളിലേക്ക് കൂടെ കിടന്നു വരുന്നതാണ് ആമസോണിൻ്റെ ബോക്സ് ചളുകും. പക്ഷേ ഈ ഒരു സംഭവം, ഈ ഒരു ക്വാളിറ്റി ഇത്രയ്ക്ക് പുവറായിട്ട് ഒരിക്കലും പാക്ക് ചെയ്യല്ലേ. അത് പക്ഷേങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ ബോക്സ് തുറക്കുമ്പോഴത്തേന് ബോക്സിനകത്ത് സത്യം പറഞ്ഞാൽ യൂസർ മാനുവലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നമുക്ക് ബോക്സ് തുറക്കുമ്പോഴത്തേന് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു RGB, അതായത് IR റിമോട്ട് കിട്ടുന്നുണ്ട്, RGB ലൈറ്റ് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നല്ല അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ളൊരു പാക്കിങ്ങിൽ ഒരു RGB ലൈറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ RGB ലൈറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഗൈസ്, നിങ്ങൾക്ക് ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമുക്ക് 320 ഡിഗ്രി വരെ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സംഭവം കൂടെ നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ഒരു ഹാൻഡിൽ. ഈ ഹാൻഡിലെന്ന് പറയുന്നത് നമുക്ക് ഇവിടെ മൂന്ന് ഹോളുണ്ട് ഗൈസ്. നിങ്ങൾക്ക് കാണാമോ എന്ന് അറിയത്തില്ല, ഇവിടെ ഇങ്ങനെ 3 ഹോളുണ്ട്. ഈ ഹോളെന്ന് പറയുന്നത് നമുക്ക് ഡ്രില്ല് ചെയ്ത് നമുക്ക് എവിടെയെങ്കിലും ഫിക്സ് ചെയ്ത് വെക്കാനായിട്ടാണ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് 2 ഇത് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്, 2 വെയർ. അത് നമുക്ക് ഫേസും ന്യൂട്രലും വെച്ച് കണക്ഷൻ കൊടുക്കാനായിട്ടാണ്. ഇത് നമുക്ക് ഡയറക്റ്റ് AC കറണ്ടിലോട്ടാണ് കൊടുക്കേണ്ടത്, DC കറണ്ടിലോട്ടല്ല. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഗൈസ്, വർക്ക് ചെയ്യിക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു ചെറിയ വെയർ എക്സ്റ്റെൻഡ് ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഇത് കണ്ടാൽ തന്നെ അറിയാം, ശകലം നീളം കുറഞ്ഞ വെയറാണ്. അപ്പം ഞാൻ അതുകൊണ്ട് ജസ്റ്റ് ഒരു വെയർ എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നെ ഗൈസ്, കറക്റ്റ് സമയത്ത് സെല്ലോ ടേപ്പ് കിട്ടിയുള്ളൂ, ഇൻസുലേഷൻ ടേപ്പ് കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. സോറി ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ജസ്റ്റ് ഇതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഗൈസ്, നിങ്ങൾ ഇപ്പോൾ കാണുന്നതാണ് നമ്മുടെ RGB ലൈറ്റ്. നമ്മൾ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കണക്ഷൻ ചെയ്യുകയാണ്. നമ്മൾ ഒരു വെയർ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും നിങ്ങൾക്കിപ്പോൾ കാണാം നല്ല കിടിലനായിട്ട് ലൈറ്റുകൾ ബ്രൈറ്റായിട്ട് കത്തുന്നത്. ഒരു രക്ഷയില്ല ഗൈസ്, ഒന്നും പറയാനായിട്ടില്ല, നല്ല പൊളിയായിട്ട് കത്തുന്നുണ്ട്. ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ആവും, അത് അതിൻ്റെ മൊഡ്യൂൾഡ് അങ്ങനെയാണ്. പൊളി സാധനമാണ് ഗൈസ്, ഒരു രക്ഷയില്ല. എല്ലാവർക്കും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഗൈസ്. നമ്മുടെ RGB ലൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ, അതായത് നമ്മൾ കത്തിച്ച് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ് ഗൈസ്. അന്യായ സാധനം തന്നെയാണ് ഗൈസ്. ഒരു റൂം ഫുള്ളായിട്ട് പ്രൊജക്റ്റ് ചെയ്ത് നടത്താനായിട്ട് ഈ ഒരു 50 വാട്ട്സിൻ്റെ RGB ലൈറ്റിന് സാധിക്കും. ഇത് പല കളറുകളിൽ നമുക്ക് മാറ്റി കത്തിക്കാനായിട്ട് സാധിക്കും. നമുക്ക് അതിൻ്റെ കൂടെ കിട്ടുന്ന റിമോട്ടിലൂടെ ഞാൻ അങ്ങനെ മാറ്റി കത്തിക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Try to believe in anything greater than a miracle. It wouldn't be this difficult if we try to be a negative bull. Yeah, we could be taking control. Yeah, if we try to believe. ഗൈസ് നിങ്ങളിപ്പം നേരിട്ട് കത്തിക്കുന്നത് കണ്ടല്ലോ. ഇനിയിപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് വോളയിലോട്ട് പ്രൊജക്റ്റ് ചെയ്യാം. ഇപ്പം ഞാൻ വോളയിലോട്ട് പ്രൊജക്റ്റ് ചെയ്തപ്പോഴത്തേനാണ് നിങ്ങൾക്ക് ഈ കാണുന്ന രീതി കാണാനായിട്ട് സാധിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഞാൻ ലൈറ്റ് ഫുൾ ഓഫ് ചെയ്തിട്ട് പ്രൊജക്റ്റ് ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒരു ചെറുതായിട്ടൊരു വ്യത്യാസം പോലെ നിങ്ങൾക്ക് തോന്നുന്നത്. പക്ഷേങ്കിൽ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ് ഗൈസ്. We could be taking control. Negative bull. We could be taking control. Negative bull. We could be taking control. Negative bull. We could be taking. ഗൈസ് ഇനി നമുക്ക് നമ്മുടെ RGB ലൈറ്റിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ച് പറയാം. അത്യാവശ്യം നന്നായിട്ടൊരു ബിൽഡ് ക്വാളിറ്റി തന്നെ ഉണ്ട്. നമുക്ക് നന്നായിട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നല്ലൊരു ബിൽഡ് ക്വാളിറ്റി. പക്ഷേങ്കിൽ എനിക്കൊരു ചെറിയ പോരായ്മയായിട്ട് തോന്നുന്നത് ഇതിന് ശകലവും കൂടെ കട്ടി വെക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. എന്തായാലും കൊള്ളാം ഗൈസ്. ഒരു 10ൽ ഒരു 8 മാർക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നൊരു സംഭവം തന്നെയാണ്. 400 രൂപയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു RGB ലൈറ്റ് തന്നെയാണ് ഗൈസ് ഇത്. ഒരു രക്ഷയില്ല. എന്തായാലും ഇനി മുതൽ അതായത് നാളെ വരുന്ന വീഡിയോ തൊട്ട് മിക്കവാറും നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിലും RGB ലൈറ്റ് പ്രൊജക്റ്റ് ചെയ്യുമായിരിക്കും. എന്താകുമെന്നറിയില്ല. എന്തായാലും എല്ലാവർക്കും ഈ ഒരു RGB ലൈറ്റിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ദയവായി ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു അൺബോക്സിങ് നടത്തുന്നത്. അതിൻ്റെ ആയിട്ടുള്ള പോരായ്മകളുണ്ട്. പിന്നെ നമ്മുടെ ക്യാമറ എന്ന് പറയുന്നത് അത്ര വലിയ സ്പെക്കൊന്നും ഇല്ലാത്തതാണ്. ഒരു 13 MB മൊബൈൽ ക്യാമറയിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതിൻ്റേതായിട്ടുള്ള പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഒന്ന് ജസ്റ്റ് ഫോർഗറ്റ് ചെയ്യുക. പിന്നെ ബാക്ക്ഗ്രൗണ്ട് നോയ്സ് നന്നായിട്ടുണ്ടെന്ന് അറിയാം. നല്ല കിടിലം മഴയാണ് ഗൈസ്. ഇവിടെ നല്ല സൂപ്പർ മഴയാണ്. ഒരു രക്ഷയില്ലാത്ത മഴയാണ് ഗൈസ്. അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് നോയ്സ്. എന്തായാലും ഇത് വാങ്ങാനായിട്ടുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. അതേപോലെ തന്നെ ഒരു യൂട്യൂബർ ആണെങ്കിൽ നിങ്ങളെല്ലാവരും ഈ RGB ലൈറ്റ് മസ്റ്റായിട്ടും വാങ്ങിയിരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി നമുക്ക് എന്തായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ വീണ്ടും ഒരു അൺബോക്സിങ് വീഡിയോ കാണുമെന്ന പ്രതീക്ഷയുണ്ട്. എന്താവും എന്നറിയില്ല. ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ കാണാതിരിക്കാൻ ചാൻസ് ഉണ്ട്. എന്താണെങ്കിലും കുഴപ്പമില്ല ഗൈസ്, നമ്മൾ ചെയ്യും ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നാളെ നമുക്ക് ഇതിനേക്കാളും നല്ലൊരു കിടിലൻ കണ്ടൻറ്റുമായിട്ട് കാണാം എന്ന പ്രതീക്ഷയോടെ ഇറ്റ്സ് മീ അൻസിൽ പിഷാജി ഫ്രം whitedevilvlogs signing off with peace.